إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم.
لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. تقبل الله. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിച്ച് അർഹിക്കുന്ന രീതിയിൽ നമുക്കെല്ലാം പ്രതിഫലങ്ങൾ അല്ലാഹു നമ്മുടെ ജീവിതത്തിലുടനീളം നൽകുമാറാകട്ടെ. പവിത്രധന്യമായ പരിശുദ്ധമായ റജബ്, ആ റജബിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് നമ്മുടെ ജീവിതത്തിലുടനീളം ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും നൽകട്ടെ. നാം ചൊല്ലുന്ന ദുആഉൽ കർബ്, ആ കർബ് കൊണ്ട് അല്ലാഹു നമുക്ക് എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളിൽ നിന്നൊക്കെ അല്ലാഹു മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവർ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടോ അല്ലാഹു അവർക്കെല്ലാം അതിൽ നിന്ന് മോചനം കൊടുക്കട്ടെ. ധാരാളം ആളുകൾ ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്. രോഗങ്ങൾ മാറാനും കടങ്ങൾ വീടാനും മക്കൾ നന്നാവാനും മക്കളുടെ പരീക്ഷയിൽ വിജയം കിട്ടാനും വീടിന്റെ പണി തുടങ്ങാനും പൂർത്തീകരിക്കാനും അങ്ങനെ വിവാഹം ശരിയാകാനും കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാനും ഒക്കെ ദുആ ചെയ്യുന്നവരുണ്ട്. ആഖിബത്ത് നന്നാവാനും ഉംറയ്ക്ക് പോകാനും ഒക്കെ ദുആ ചെയ്യുന്നു. അല്ലാഹു ഈ പറയപ്പെട്ട മുഴുവൻ കാര്യങ്ങളും, പറയപ്പെട്ടതും പറയാത്തതുമായ മുഴുവൻ കാര്യങ്ങളും അല്ലാഹു എല്ലാവർക്കും അല്ലാഹു സാധിപ്പിച്ചു തന്ന് നമ്മയൊക്കെ അല്ലാഹു സന്തോഷിപ്പിക്കട്ടെ. അല്ലാഹു നമ്മുടെ ഖൈറായ ഉദ്ദേശങ്ങളെല്ലാം അല്ലാഹു പൂർണ്ണമായും സാധിപ്പിച്ചു തരട്ടെ. നമുക്കെല്ലാം അല്ലാഹു ഈമാനിനെ ശക്തിപ്പെടുത്തി തരട്ടെ. എല്ലാ വിധേനയും അല്ലാഹു ശർറുകളെ തൊട്ട് നമ്മെ എല്ലാം അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ,
പരിശുദ്ധമായ റജബ് ഓരോ ദിനരാത്രങ്ങളും ഇങ്ങനെ കൊഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുകയാണ്. റജബ് കഴിഞ്ഞാൽ നമുക്കറിയാം ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും ഷാബാൻ നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഷാബാനും പെട്ടെന്ന് നമ്മിൽ നിന്ന് പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഷാബാൻ കഴിഞ്ഞാൽ നമുക്കറിയാം ഷാബാൻ 29 അല്ലെങ്കിൽ 30 പൂർത്തിയായാൽ പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. അല്ലാഹു തആല നമുക്ക് വലിയ ആവേശത്തിലിരിക്കുന്ന പരിശുദ്ധ റമദാനിനെ വരവേൽക്കുവാൻ. കാരണം ഒരുപാട് പവറുള്ള മാസങ്ങളുടെ നേതാവാണ് പരിശുദ്ധമായ റമദാൻ. ആ റമദാനിലാണ് നാമൊക്കെ മുസ്ലിം ലോകം മുഴുവനും വരവേൽക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഏതായാലും അതിനു മുമ്പുള്ള ഈ പവിത്രധന്യമായ ഈ റജബും ഷാബാനും ഒക്കെ വേണ്ട രീതിയിൽ നാം നല്ല രീതിയിൽ തന്നെ ബഹുമാനിക്കുകയും അതിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യുകയും സുന്നത്ത് നോമ്പുകൾ പറ്റുന്നത്ര നാമൊക്കെ പിടിക്കുകയും ഒക്കെ ചെയ്യണം. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات بالعقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ, നിഅമത്തുകൾ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ നൽകിയ അനുഗ്രഹങ്ങളെ നിലനിർത്തി തരണേ തമ്പുരാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ ധാരാളം പാവങ്ങൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ. ചെയ്ത പാവങ്ങൾ കാരണമായി ഞങ്ങളെ ഒരു മേഖലയിലും നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ശേഷിക്കുന്ന ജീവിതം പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ജീവിതം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ അല്ലാ, അവരുടെ മനസ്സുകളിൽ നീറുന്ന നൂറ് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളിൽ അകപ്പെട്ടവരാണ്. അല്ലാഹുവേ, അതിൽ നിന്നൊക്കെ ഈ ദുആഉൽ ഖർബ് മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മോചനം കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, രോഗികളായി കഴിയുന്ന ധാരാളം ആളുകളുണ്ട് റബ്ബേ. രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ, രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. വലുതും ചെറുതുമായ ധാരാളം രോഗങ്ങളുള്ളവരുണ്ട്. എല്ലാ രോഗങ്ങളും കൊടുക്കുന്നവൻ നീയാണ്, അതിന് ശിഫ നൽകുന്നവനും നീ തന്നെയാണ്. അല്ലാ, പൂർണ്ണമായ ശമനം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, രോഗശമനം കൊടുക്കണേ അല്ലാ. മക്കൾക്ക്, ഭർത്താക്കന്മാർക്ക്, സഹോദരിമാർക്ക്, സഹോദരന്മാർക്കൊക്കെ രോഗങ്ങളുള്ളവരുണ്ട്. അല്ലാഹുവേ, എല്ലാ രോഗങ്ങൾക്കും ശമനം കൊടുത്ത് നീ സഹായിക്കണേ തമ്പുരാനെ. അല്ലാ റഹ്മാനേ, പടച്ച തമ്പുരാനെ, ഞങ്ങളോട് ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഞങ്ങളുടെ സ്വന്തക്കാരായ ബന്ധുക്കാരായ ഒരുപാട് ആളുകൾ ദുആ വസിയ്യത്തുകൾ ചെയ്തിട്ടുണ്ട് റഹ്മാനെ. എല്ലാം പറഞ്ഞിരിക്കുന്നത് രോഗങ്ങൾ മാറിക്കിട്ടാനാണ്. അല്ലാഹുവേ, രോഗങ്ങൾക്കെല്ലാം പൂർണ്ണമായ ശമനം കൊടുക്കണേ അല്ലാ, പൂർണ്ണ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ തമ്പുരാനേ. അല്ലാഹുവേ, കടങ്ങളുള്ളവരുണ്ട്, കടങ്ങളെല്ലാം നീ വിട്ടുകൊടുക്കണേ അല്ലാ. ഖജനാവ് വിശാലമാണല്ലോ റബ്ബേ, ആ വിശാല ശരണം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ധാരാളമായി അഹങ്കരിക്കുന്ന സമ്പത്ത് ആവശ്യമില്ല, പക്ഷേ ഞങ്ങളുടെ കടങ്ങൾ വീട്ടി നല്ല സ്വസ്ഥമായ രീതിയിൽ ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ വലിയ ആഗ്രഹമുണ്ട്. അല്ലാഹുവേ, അതിനുള്ള വഴികൾ തുറന്നു തരണേ അല്ലാ, തുറന്നിട്ട് തരണേ അല്ലാ. പടച്ച തമ്പുരാനെ റഹ്മാനെ, കടക്കാരായി മരിപ്പിക്ക
ഏൽപ്പിക്കല്ല അല്ലാ, കടക്കണിയിൽ പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ, സഹായിക്കണേ തമ്പുരാനെ. മക്കള് നന്നാവാൻ വേണ്ടി റഹ്മാനെ ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. മക്കളെ നന്നാക്കി കൊടുക്കണേ അല്ലാ. മക്കളെ ഒരിക്കലും നീ റഹ്മാനെ മോശപ്പെട്ട കൂട്ടുകെട്ടുകളിൽ ഉൾപ്പെടുത്തല്ല അല്ലാ. നീ ഞങ്ങളുടെ മക്കളെ നീ വഴിപഴപ്പിച്ച് കളയല്ല അല്ലാ. നല്ല മക്കളാക്കി, മാതാപിതാക്കൾ അനുസരണയുള്ള മക്കളാക്കി വളർത്തണേ അല്ലാ. അല്ലാഹുവേ പ്രവാസികളായവരുണ്ട് റഹ്മാനെ, അവരുടെ തൊഴിലിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ ജോലി പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ അവരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, ക്ലേശങ്ങളെല്ലാം നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ എല്ലാവിധേനയും ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ട്, പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അതിന്റെ തടസ്സങ്ങളെല്ലാം നീക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ വീടിന്റെ പണി അല്ലാഹുവേ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അവർക്ക് നീ എത്രയും പെട്ടെന്ന് അതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കണേ അല്ലാ. തടസ്സങ്ങളെല്ലാം തട്ടി നീക്കണേ തമ്പുരാനെ. അല്ലാഹുവേ റഹ്മാനെ മക്കളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം കൊടുക്കണേ അല്ലാ. മക്കളെ നീ എല്ലാ മേഖലയിലും നീ വിജയിപ്പിക്കണേ അല്ലാ. നീ രക്ഷപ്പെടുത്തണേ അല്ലാ, സഹായിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കൾ ഖബറുകളിലാണ് റബ്ബേ, അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണേ അല്ലാ. അവരുടെ ഖബറുകളെ വിശാലമാക്കണേ അല്ലാ, സ്വർഗീയാരാമമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ റഹ്മാനെ ഒരുപാട് ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എല്ലാ ആവശ്യങ്ങളും നീ റഹ്മാനെ പൂർത്തീകരിച്ച് നീ അവർക്ക് സന്തോഷങ്ങൾ പ്രദാനം ചെയ്യണേ അല്ലാ. ഈ ദുആഇനെ നീ ഖബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ധാരാളം നന്മകൾ ചെയ്തു വെച്ച് മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനെ മഖ്ബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. അല്ലാഹുവേ ഹുസ്നുൽ ആഖിബ നൽകണേ അല്ലാ, സൂഉൽ ആഖിബ നൽകല്ല റഹ്മാനെ. ഈ ദുആ നീ സ്വീകരിച്ച് പൂർണ്ണമായ പ്രതിഫലം നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി അഹ്ലിൽ ബൈത്തി സല്ലിം. ബഹുമാനികളെ, ആരെങ്കിലുമൊക്കെ ദുആ വസിയത്തുകൾ അറിയിക്കുന്നതിന് പറയാതെ വിട്ടുപോകുന്നുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ദുആകളിൽ എന്നെ ഉൾപ്പെടുത്തണം. ഞാൻ എൻ്റെ ദുആകളിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. പ്രാർത്ഥനയ്ക്ക് ഇൻഷാ നിങ്ങളെല്ലാവരും ആമീൻ പറയണം. അതുപോലെ തന്നെ ദുആ വസിയത്തുകൾ നിർബന്ധമായും അറിയിക്കണം. ഞാൻ പറഞ്ഞല്ലോ, അറിയിക്കുമ്പോഴാണ് ദുആ ചെയ്യുമ്പോൾ നമുക്കതിലേക്ക് ഓർമ്മ വരുന്ന. അല്ലാഹു തആല എല്ലാം സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.